ഇന്നും പണിക്കില്ലേ? എങ്ങനെ പണിക്ക് പോകാനടാ, പെരും മഴയല്ലേ. ആണ്ടാക്ക് മഴത്ത് പണിക്കായാല് എടാ, മഴ കൊണ്ടാ ജലദോഷം വരും. ജലദോഷം വന്നാൽ പനി വരും. പനി വന്നാൽ ഹോസ്പിറ്റലായി, ഡോക്ടറായി, മെഡിസിനായി. ഇതൊക്കെ കഴിഞ്ഞാൽ 2 ആഴ്ച വീട്ടിൽ കിടപ്പുവാകും. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി നോക്കി എൻ്റെ പനി വീട്ടുകാർക്ക് എല്ലാവരും കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അവരെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ടി വരും. അത് ശരിയാ. അല്ല, മഴയില്ലാത്തപ്പോ ഈ പണിക്കൊന്നും കാണല്ലോ. എടാ, ഈ മഴയില്ലാത്ത ദിവസം എന്ന് പറയുന്നത് പൊരിവേലും ചൂടുമല്ലേ. ചൂട് കാരണം പണിക്കിറങ്ങിയ വിയർപ്പും ക്ഷീണോ, പുറത്തിറങ്ങിയ സൂര്യാഘാതം. പിന്നെ നീ കേൾക്കുന്നില്ലേ, കുഴഞ്ഞു വീണ് മരിക്കുന്നു, ഹൃദയാഘാതം, അറ്റാക്ക്. പിന്നെ ഞാൻ എങ്ങനെ പണിക്ക് പോകാനാടാ? എനിക്കെന്തേ സംഭവിച്ച പിന്നെ എൻ്റെ വീട്ടുകാർക്കാരാടാ? അല്ലാണ്ടൊക്കെ പണിക്ക് പോകാൻ മടിയല്ല.